നമസ്കാരം. തണുപ്പ് മാസങ്ങളിൽ ധാരാളം ആൾക്കാർക്ക് ചുമയോടനുബന്ധിച്ച് വയറ്റിലുണ്ടാവുന്ന ഗ്യാസ്, മലബന്ധം, ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. മലബന്ധത്തിനുള്ള നല്ല ഒരു ആയുർവേദിക് കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതിൽ നായകനായിട്ട് വരുന്നത് സെന്ന ലീഫ് എന്നറിയപ്പെടുന്ന സുന്നാമുഖിയല. ഇതൊരു വിരേചനദ്രവ്യമാണ്. ചുക്ക് പൊടിച്ച പൊടി, കുരുമുളകിൻ്റെ പൊടി, വിഴാലരിയുടെ പൊടി, കൽക്കണ്ടം. ഇതിൽ മരുന്നുകളായിട്ടുള്ള വിഴാലരി, സുന്നാമുഖി, ചുക്ക്, കുരുമുളക് ഓരോ സാധനവും 60 ഗ്രാം വീതെടുക്കണം. 240 ഗ്രാം കൽക്കണ്ടവോ പഞ്ചസാരയുടെ പൊടി എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചിട്ട് 1 സ്പൂൺ പൊടി 1/2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 2 നേരം കഴിക്കണം. ഇത് കഴിക്കുമ്പോൾ വയറ്റിൽ നിന്ന് ശോധന നന്നായിട്ടുണ്ടാവും, കഫവും നന്നായിട്ടുണ്ടാവും.